महायोगी स्वाश्रय महायोग योगे स्वाश्रमायान्यवर्तത. ഹരേ കൃഷ്ണ മാതാജി. ഇത് വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ലാസ്റ്റ് വായിക്കാനായിരുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ തങ്കമണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രേക്ഷയിത്വാ ഭുവോ ഗോളം പത്നയ്യാവാൻ സ്വസംസ്ഥയാ ബഹ്വാശ്ചര്യം മഹായോഗി സ്വാശ്രമായാന്യവർത്തത. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ രാജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രേക്ഷയിത്വാ ഭുവോ ഗോളം പത്നീയാവാൻ സ്വസംസ്ഥയാ ബഹാശ്ചര്യം മഹായോഗി സ്വാശ്രമായാന്യവർത്തത. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രേക്ഷയിത്വാ ഭുവോ ഗോളം പത്നേയാവാൻ സ്വസംസ്ഥയാ ബഹ്വാശ്ചര്യം മഹായോഗി സ്വശ്രമായാന്യവർത്തത. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ സുപ്രഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രേക്ഷയിത്വാ ഭുവോ ഗോളം പത്നീയാവാൻ സ്വസംസ്ഥയാ ബഹ്വാശ്ചര്യം മഹായോഗി സ്വാശ്രമായാന്യവർത്തത. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ സാവിത്രി കൃപേശ്വരി മാതാജി. മാതാജി ഇനി ഞാൻ ചെയ്തോളാം കേട്ടോ. താങ്ക് യു മാതാജി. ചൊല്ലിയോ ഇല്ലല്ലോ? ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോ. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രേക്ഷയിത്വാ ഭുവോ ഗോളം പത്നയ്യാവാൻ സ്വസംസ്ഥയാ ബഹ്വാശ്ചര്യം മഹായോഗി സ്വാശ്രമായാന്യവർത്തത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനുത്തരം മാതാജി ചൊല്ലിയോ മാതാജി? ഹരേ കൃഷ്ണ പ്രഭുജി ഇല്ല. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രേക്ഷയിത്വാ ഭുവോ ഗോളം പത്നേയാവാൻ സ്വസംസ്ഥയാ ബഹ്വാശ്ചര്യം മഹായോഗി സ്വാശ്രമായാന്യവർത്തത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീത ടി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രേക്ഷയിത്വാ ഭുവോ ഗോളം പത്നേയാവാൻ സ്വസംസ്ഥയാ ബഹ്വാശ്ചര്യം മഹായോഗി സ്വാശ്രമായ നിവർത്തത. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രേക്ഷയിത്വാ ഭുവോ ഗോളം പത്നീയാവാൻ സ്വസംസ്ഥയാ ബഹ്വാചാര്യം മഹായോഗി സ്വശ്രമായ നിവർത്തത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പ്രേമലത മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രേക്ഷയിത്വാ ഭുവോ ഗോളം പത്നയ്യാവാൻ സ്വസംസ്ഥയാ ബഹ്വാശ്ചര്യം മഹായോഗി സ്വാശ്രമായ നിവർത്തത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രേക്ഷയിത്വാ ഭുവോ ഗോളം പത്നേയാവാൻ സ്വസംസ്ഥയാ ബഹ്വാശ്ചര്യം മഹായോഗി സ്വാശ്രമായാന്യവർത്തത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. അനിതകുമാരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രേക്ഷയിത്വാ ഭുവോ ഗോളം പത്നേയാവാൻ സ്വസംസ്ഥയാ ബഹ്വാശ്ചര്യം മഹായോഗി സ്വാശ്രമായാന്യവർത്തത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. അംബുജദേവി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രേക്ഷയിത്വാ ഭുവോ ഗോളം പത്നയ്യാവാൻ സ്വസംസ്ഥയാ ബഹ്വാശ്ചര്യം മഹായോഗി സ്വാശ്രമായാന്യവർത്തത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ശോഭ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. പ്രേക്ഷയിത്വാ ഭുവോ ഗോളം പത്നീയേവാൻ സ്വസംസ്ഥയാ
ബഹ്വാശ്ചര്യം മഹായോഗി സ്വാശ്രമായ നിവർത്തത. ഹരേ കൃഷ്ണ പ്രഭുജി. हरेश नाथ जी। रामणी माता जी, हरेश नाथ जी। ഹരേ കൃഷ്ണ പ്രഭുജി. चलिए ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രേക്ഷയിത്വാ ഭൂഗോളം പത്നിയാവാൻ സ്വസംസ്ഥയാ ബഹാശ്ചര്യം മഹായോഗി സ്വശ്രമായ ധ്രുവർത്തത. हरे कृष्ण। वसंत माता जी, हरेश नाथ जी। ഹരേ കൃഷ്ണ പ്രഭുജി. चलिए ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രേക്ഷയിത്വാ ഭുവോ ഗോളം പത്നേയാവാൻ സ്വസംസ്ഥയാ ബഹ്വാശ്ചര്യം മഹായോഗി സ്വാശ്രമായ നിവർത്തത. ഹരേ കൃഷ്ണ പ്രഭുജി. हरेश वात्सल्य शाजी माता जी, हरेश नाथ जी। चलिए हरे कृष्ण। अनम्यूट करो माता जी, वात्सल्य शाजी माता जी, कृष्ण। പ്രഭുജി. चलिए हाँ। ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രേക്ഷയിത്വാ ഭുവോഗോളം പത്ന്യൈയാവാൻ സ്വസംസ്ഥയാ ബഹ്വാശ്ചര്യം മഹായോഗി സ്വാശ്രമായാന്യവർത്തത. ഹരേ കൃഷ്ണ പ്രഭുജി. हरेश नाथ। गीता भरत माता जी, हरेश नाथ जी। हरेश ഹരേ नाथ। കൃഷ്ണ ഹരേ കൃഷ്ണ പ്രഭുജി. चलिए ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രേഷയിത്വ ഭുവോഗോളം പത്നേ യാവാൻ സുസംസ്ഥയാ ബഹ്വാശ്ചര്യ മഹായോഗി സ്വാശ്രമായ നിവർത്തത. ഹരേ കൃഷ്ണ പ്രഭു. हरेश नाथ जी। ओके। वात्सल्य माता जी, हरेश नाथ जी। ഹരേ हरे കൃഷ്ണ പ്രഭുജി. പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രേഷയിത്വാ ഭുവോഗോളം പത്നേയാവാൻ സ്വസംസ്ഥയാ ബാഹ്വാശ്ചര്യം മഹായോഗി സ്വാശ്രമായ നിവർത്തത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ हरे കൃഷ്ണ. कृष्ण माता जी। वात्सल्य गोपाल माता जी, हरेश नाथ जी। ഹരേ हरे കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. कृष्ण। ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രേഷയിത്വാ ഭുവോ ഗോളം പത്നൈയാവാൻ സ്വസംസ്ഥയാ ബഹ്വാശ്ചര്യം മഹായോഗി സ്വാശ്രമായ നിവർത്തത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ हरे കൃഷ്ണ. कृष्ण। हरे कृष्ण। गीतासी माता जी, हरेश नाथ जी। हरे कृष्ण। गीतासी माता जी। ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രേക്ഷയിത്വാ ഭുവോഗോളം പത്നേയാവാൻ സ്വസംസ്ഥയാ ബഹ്വാശ്ചര്യം चलिए മഹായോഗി माता जी। हरे कृष्ण। സ്വാശ്രമായാന്യവർത്തത. ഹരേ കൃഷ്ണ പ്രഭുജി. ओके। ഹരേ श्रीदेव जी കൃഷ്ണ. माता जी കേൾക്കാലോ അല്ലേ മാതാ ജി? हरे कृष्ण। ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹോസ്റ്റിന്ന് കേൾക്കുന്നില്ല പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. കറണ്ട് പോയിട്ടാണുള്ളത് മാതാജി. സ്ക്രീന് കാണാവോ? ഇപ്പൊ ഫോണിലാ ഉള്ളത്. സ്ക്രീനിൽ കാണാം. ഫോണില് ഞാൻ ഹോസ്റ്റ് ആക്കട്ടെ. കുഴപ്പമില്ല. ലാപ്ടോപ്പ് അത് ഇപ്പം എന്താ പറയാ, ഇൻവേർട്ടറിൽ വൈഫൈ കണക്ട് ആകുന്നുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ കുഴപ്പമില്ല കേട്ടോ. ഓക്കെ. രണ്ടുപേരും കൂടി ഉണ്ടായിരുന്നു മാതാജി ചൊല്ലാനായിട്ട്. അവര്
ഗീത സാർ മതജി. ഹരേ കൃഷ്ണ. മതജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ കേട്ടോ. ഓം നമോ ദേവാസുദേവായ പ്രേഷയിത്വാ ഭുവോ ഗോളം പത്നേയാവാൻ സംസ്ഥയാം ബഹ്വാശര്യം മഹായോഗി സഹസ്രമായ നിവൃത്തത. ഹരേ കൃഷ്ണ. മതജി. ഹരേ കൃഷ്ണ. വേറെ ഗീതാസി മതജി ഉണ്ടായിരുന്നു. ഗീതാസി മതജി ചൊല്ലിയായിരുന്നു മതജി. എനിക്ക് കേൾക്കുന്നുണ്ടായില്ല. ഗീതാസി മതജി ചൊല്ലിട്ടോ. ഹരേ കൃഷ്ണ പ്രഭു. ഓക്കെ, അപ്പൊ എല്ലാവരുമായി നമുക്ക് ഇതിന്റെ വിവർത്തനം. ഹരേ കൃഷ്ണ. ഓക്കെ, ഞാൻ ഹോസ്റ്റ് ആവുന്നുണ്ട് കേട്ടോ. ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കും. വിവർത്തനം ഭാവാർത്ഥം ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീയുടെ പ്രഭുപാദത്തിൽ ചെയ്തു. പത്നിയെ ഭൂഗോളവും അതിന്റെ അനേകം അത്ഭുതപൂർണങ്ങളായ ക്രമീകരണങ്ങളും ദർശിപ്പിച്ച ശേഷം മഹായോഗിയായ കർദമമുനി അദ്ദേഹത്തിന്റെ സ്വന്തം ആശ്രമത്തിലേക്ക് മടങ്ങി വന്നു. ഭാവാർത്ഥം ശ്രീയുടെ പ്രഭുപാദിച്ച് എല്ലാ ഗ്രഹങ്ങളും ഗോളങ്ങളാണെന്ന് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നു. എല്ലാ ഗ്രഹങ്ങളും വൃത്തങ്ങളും മഹാസമുദ്രത്തിലെ ദ്വീപുകളെ പോലെ വ്യത്യസ്ത സങ്കേതങ്ങളുമാകുന്നു. ഗ്രഹങ്ങളെ ചില സന്ദർഭങ്ങളിൽ ദീപങ്ങൾ അല്ലെങ്കിൽ വർഷങ്ങൾ എന്ന് വിളിക്കപ്പെടാറുണ്ട്. ഈ ഭൗമഗ്രഹം ഓക്കെ, അതിടക്കിടെ കറണ്ട് പോകുന്നതുകൊണ്ട് ഞാൻ ഫോണിലേക്ക് ഇരിക്കും. ഫോണിൽ നിന്നാണ് മൈക്ക് ഓൺ ആക്കിയിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ടാണ്. ഓക്കെ, കറണ്ട് പോയി വന്നു പോയി. ഓക്കെ, ഗ്രഹങ്ങളെ ചില സന്ദർഭങ്ങളിൽ ദീപങ്ങൾ അല്ലെങ്കിൽ വർഷങ്ങൾ എന്ന് വിളിക്കാറുണ്ട്. ദീപങ്ങൾ അല്ലെങ്കിൽ വർഷങ്ങൾ എന്ന് വിളിക്കുക. ഈ ഭൗമഗ്രഹം ഭരതരാജാവിനാൽ ഭരിക്കപ്പെട്ടിരുന്നതിനാൽ ഭാരതവർഷം എന്ന് വിളിക്കപ്പെടുന്നു. ഈ ശ്ലോകത്തിൽ ഉപയോഗിച്ചിട്ടുള്ള അർത്ഥവത്തായ മറ്റൊരു വാക്ക് അനേകം അത്ഭുതപൂർണങ്ങളായ കാര്യങ്ങൾ എന്ന അർത്ഥം വരുന്ന ബഹാവശ്ശര്യ ആണ്. ഈ വിശ്വപ്രപഞ്ചത്തിന്റെ 8 ദിശകളിലും ഇതുപോലെ വേറെയും അനവധി ഗ്രഹങ്ങൾ ഉണ്ടെന്നും അവയിലെല്ലാം നിറയെ അത്ഭുതങ്ങൾ ഉണ്ടെന്നും ഇത് സൂചിപ്പിക്കുന്നു. ഓരോ ഗ്രഹത്തിലും പ്രത്യേക കാലാവസ്ഥാ സ്വാധീനങ്ങളും പ്രത്യേക അധിവാസികളും വ്യത്യസ്ത കാലങ്ങളുടെ മനോഹാരിതകൾ ഉൾപ്പെടെ സമ്പൂർണ്ണ സജ്ജീകരണങ്ങളുമുണ്ട്. ഇതിനു ഉത്ബോധബലകമായി ബ്രഹ്മസംഹിതയിൽ ഇങ്ങനെ പ്രസ്താവിച്ചിരിക്കുന്നു: വിഭൂതി ഭിന്നം. ഓരോ ഗ്രഹത്തിനും വ്യത്യസ്ത ഐശ്വര്യങ്ങളുണ്ടെന്നർത്ഥം. ഒരു ഗ്രഹം തികച്ചും മറ്റൊന്നിനെ പോലെ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുക വയ്യ. ഈശ്വരന്റെ കാരുണ്യത്താൽ പ്രകൃതിയുടെ നിയമത്താൽ ഓരോ ഗ്രഹവും വ്യത്യസ്തങ്ങളായി നിർമ്മിക്കപ്പെട്ടവയും വ്യത്യസ്ത അതിശയ ഘടകങ്ങൾ നിറഞ്ഞവയുമാകുന്നു. കർദമമുനി ഭാര്യയുമൊത്ത് യാത്ര ചെയ്തതിൽ ആ അതിശയങ്ങളെല്ലാം നേരിൽ അനുഭവിച്ചു. എന്നിട്ടും അദ്ദേഹത്തിന് തന്റെ ലളിതമായ ആശ്രമത്തിലേക്ക് മടങ്ങി വരാൻ കഴിഞ്ഞു. ആശ്രമത്തിലാണ് വസിക്കുന്നതെങ്കിലും തനിക്ക് തന്റെ യോഗശക്തിയാൽ എവിടെയും പോകുവാനും എന്ത് ചെയ്യുവാനും സാധിക്കുമെന്ന് കർദമമുനി രാജകുമാരിയായ സ്വന്തം ഭാര്യയ്ക്ക് പ്രകടമാക്കി കൊടുത്തു. ഇതാണ് യോഗയുടെ പരിപൂർണത. ചിലർ പരസ്യം ചെയ്യുന്നത് പോലെ ചില പ്രത്യേക ആസനങ്ങളിൽ ഇരുന്നത് കൊണ്ടോ ആസനസ്ഥരായി ധ്യാനം ചെയ്ത് കാട്ടി
താൻ ദൈവമായി തീർന്നു എന്ന് പ്രഖ്യാപിക്കുന്നത് കൊണ്ടോ ആർക്കും ഒരു പരിപൂർണത യോഗിയായി തീരുവാൻ സാധ്യമല്ല. ധ്യാനത്തിന്റെ ഹാസ്യാനുകരണം കൊണ്ടോ വെറുതെയുള്ള ചില ആസനശീലനം കൊണ്ടോ ഒരുവന് വെറും 6 മാസത്തിനുള്ളിൽ യോഗയിലൂടെ ഈശ്വരനായി തീരാമെന്ന് വിഡ്ഢികൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. ഇവിടെ ഒരു പരിപൂർണനായ യോഗിയുടെ ദൃഷ്ടാന്തമുണ്ട്. അദ്ദേഹത്തിന് തന്റെ യോഗശക്തി കൊണ്ട് ലോകമെമ്പാടും സഞ്ചരിക്കുവാൻ സാധിച്ചു. ദുർവാസ മുനിയും അതുപോലെ ശൂന്യാകാശത്തിലൂടെ സഞ്ചരിച്ചു എന്ന് വിവരണമുണ്ട്. വാസ്തവത്തിൽ പരിപൂർണനായ യോഗിക്ക് അതിന് കഴിയും. പക്ഷെ ഒരുവൻ ഈ യോഗശക്തി കൊണ്ട് ലോകം മുഴുവൻ സഞ്ചരിക്കുവാനും കർദമ മുനിയെ പോലെ അതിശയങ്ങൾ പ്രകടിപ്പിക്കാനും സാധിച്ചാലും അവനെ ഒരിക്കലും പരമദിവ്യത്വം പുരുഷനായ ഭഗവാനോട് താരതമ്യം ചെയ്യാനാവില്ല. ഏതെങ്കിലും ഒരു ബദ്ധാത്മാവിനോ മോചിതാത്മാവിനോ ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല അദ്ദേഹത്തിന്റെ ശക്തിയും ഊർജവും. കർദമ മുനി അളവറ്റ നിഗൂഢ ശക്തി ഉണ്ടായിട്ടും ഭഗവാന്റെ ഭക്തനായി തുടർന്നുവെന്ന് അദ്ദേഹത്തിന്റെ പ്രവൃത്തിയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഓരോ ജീവസത്തയുടെയും യഥാർത്ഥ സ്ഥിതി അതാണ്. ചില പ്രഭുപാദിക്ക് 44-ാമത്തെ ഒരു ശ്ലോകം കൂടി നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ വിഭജ്യ നവദാത്മാനം മാനവീം സുരതോത്സുകാം രാമാം നിരമയന്റെ മേ വർഷപൂകാൻ മുഹൂർത്തവ വിഭജ്യ നവദാത്മാനം മാനവീം സുരതോത്സുകാം രാമാം നിരമയന്റെ മേ വർഷപൂകാൻ മുഹൂർത്തവ. കർത്തനം ഭാവാർത്ഥം എസ് ഭക്തിവേദാന്ത സ്വാമിശ്രീ പ്രഭുപാദിക്ക് ചെയ്യും. ആശ്രമത്തിൽ മടങ്ങി വന്നതിന് ശേഷം ലൈംഗിക ജീവിതത്തിൽ ആസക്തമായ ദേവഹൂതിയെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി മാത്രം അദ്ദേഹം സ്വയം 9 വ്യക്തിത്വങ്ങളായി വികസിച്ചു. അവിധം അദ്ദേഹം കേവലം ഒരു നിമിഷം കണക്ക് കടന്നുപോയ അനേകം വർഷങ്ങളോളം അവളോട് രമിച്ചു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ചെയ്യും. ഇവിടെ സ്വയംഭൂ മനുവിന്റെ പുത്രി ദേവഹൂതിയെ സുരതോത്സുക എന്ന് വിശേഷിപ്പിക്കുന്ന ഭർത്താവിനൊപ്പം മേരുപർവ്വതവും സ്വർഗീയോദ്യാനങ്ങളും താഴ്വാരങ്ങളും ഉൾപ്പെടെ ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു വന്ന ശേഷം ലൈംഗികമായി ക്രമാധികം ഉത്തേജിതയായ ദേവഹൂതിയെ സംതൃപ്തിയാക്കുന്നതിന് വേണ്ടി കർദമ മുനി 9 രൂപങ്ങളായി സ്വയം വികസിച്ചു. ഒരു വ്യക്തിക്ക് പകരം അദ്ദേഹം 9 വ്യക്തികളായി 9 വ്യക്തികളും അവളുമായി വർഷങ്ങളോളം മാറി ഇണശേഷം ഒരു സ്ത്രീയുടെ ലൈംഗിക തൃഷ്ണ പുരുഷന്മാരിൽ നിന്നും 9 മടങ്ങ് അധികമായിരിക്കുമെന്ന് ഇതിൽ നിന്നും അനുമാനിക്കും. അത് ഇവിടെ വ്യക്തമായി സൂചിപ്പിച്ചിട്ടുണ്ട്. അതല്ലാതെ കർദമ മുനി സ്വയം 9 വികസിക്കാൻ വേറെ കാരണമൊന്നുമില്ല. ഇത് യോഗശക്തിയുടെ മറ്റൊരു ഉദാഹരണമാണ്. പരമദിവ്യത്വം പുരുഷനായ ഭഗവാന് ദശലക്ഷക്കണക്കിന് രൂപങ്ങളായി സ്വയം വിസ്തരിക്കാൻ കഴിയുന്നത് പോലെ ഒരു യോഗിക്കും 9 സ്വയം വിസ്തരിക്കുവാനാവും. 9 മാത്രം. സൗഭരമുനിയും ഇതിനൊരു ഉദാഹരണമാണ്. അദ്ദേഹം 8 സ്വയം വികസിച്ചിരുന്നു. പക്ഷെ ഒരു യോഗി എത്ര തന്നെ ശക്തനായാലും അവന് പരമാവധി 8-9 രൂപങ്ങളിലേറെയായി വിസ്തരിക്കുവാൻ സാധിക്കില്ല. പരമദിവ്യത്വ പുരുഷനായ ഭഗവാന് എന്തായാലും ദശലക്ഷക്കണക്കിന് രൂപങ്ങളായി രൂപം എണ്ണമറ്റ രൂപങ്ങളായി വികസിക്കുവാൻ കഴിയുമെന്ന് ബ്രഹ്മസംഹിതയിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. പരമദിവ്യത്വ പുരുഷനായ ശക്തിയുടെ ഊർജീകൃത ആവിഷ്കാരം ആരോടും ഉപയോഗിക്കാനാവാത്തതും ആരാലും ഉൾക്കൊള്ളാനാവാത്തതുമാകും. ശ്രീ പ്രഭുപാദിക്ക് ജയ്. प्रभु नहीं है। നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു
നിത്യം ഭഗവതി ഭക്തിർഭവതി നശ്വതി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനകാരം പരമാനന്ദമാധവൻ ശ്രീ ചൈതന്യേശ്വരം നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാചാര്യ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ പ്രിയ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ കൃഷ്ണായ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്പൊ നേരത്തെ പറഞ്ഞു പല ഗ്രഹങ്ങളിലും തന്റെ യോഗസിദ്ധി കൊണ്ട് കർദമമുനി സഞ്ചരിക്കുകയുണ്ടായിരുന്നു പറഞ്ഞു അല്ലെ. ഇവിടെ പറയുന്നു പത്നിയെ ഭൂഗോളവും അതിന്റെ അനേകം അത്ഭുതപൂർണങ്ങളായ ക്രമീകരണങ്ങളും ദർശിപ്പിച്ച ശേഷം മഹായോഗിയായ കർദമമുനി അദ്ദേഹത്തിന്റെ സ്വന്തം ആശ്രമത്തിലേക്ക് തന്നെ മടങ്ങി വരികയുണ്ടായി. ഇവിടെയൊക്കെ സഞ്ചരിച്ചു അല്ലെ. വേറെ ഉപരിഗ്രഹങ്ങളിലൊക്കെ ധാരാളം കാലം ജീവിക്കാൻ വേണമെങ്കിൽ നല്ല സൗകര്യങ്ങളോടെയൊക്കെ ജീവിക്കാം അല്ലെ. എന്നാൽ അതൊന്നുമില്ല, തൽക്കാലം ഒരു ടൂർ പോയി അല്ലെ, എല്ലാ സ്ഥലത്തും കാണിച്ചു കൊടുക്കാനായിട്ട് അല്ലെ. സാധാരണ രീതിയിൽ ഇവിടെ ഈ ഭൗതിക ലോകത്തിലും അങ്ങനെയാണ് അല്ലെ. വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഹണിമൂൺ ട്രിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാനൊക്കെ പോകും അല്ലെ. അവിടെ പോയിട്ട് സന്തോഷം. നേരത്തെ അതേപോലെ ആശ്രമത്തില് ദേവഹൂതി അവിടെ സേവനങ്ങളൊക്കെ ചെയ്തു അല്ലെ. ദേഹമൊക്കെ ശോഷിച്ചു അല്ലെ. ഒരു ക്ഷീണം പിടിച്ച ഒരു അവസ്ഥയിലായിരുന്നു അല്ലെ. അവിടെ നിന്നും മറ്റുള്ള സ്ഥലങ്ങളൊക്കെ കാണിക്കുകയുണ്ടായില്ലേ. ഓരോ സ്ഥലങ്ങളും ഉദ്യാനങ്ങളും ഒക്കെ കാണിക്കുകയുണ്ടായിരുന്നു അല്ലെ. അപ്പൊ അതൊന്നും ഈ ഭൗതിക ലോകത്തിലുള്ള കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്ന എല്ലാ മറ്റുള്ള ഗ്രഹങ്ങളിലൊക്കെ ഉള്ള അല്ലെ. ഇതൊക്കെ അത്രയും നേരത്തെ പറഞ്ഞു ദേവന്മാരുടെ എന്താ പറയാ ഖജാൻജി ആയിട്ടുള്ള കുബേരന്റെ അല്ലെ, കുബേരനൊക്കെ ഉല്ലസിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ പോവുകയുണ്ടായിരുന്നു പറഞ്ഞു. മേരുപർവ്വതത്തിന്റെ താഴ്വരങ്ങൾ. ഇപ്പൊ പ്രഭുപാദര് പറയുന്നു എല്ലാ ഗ്രഹങ്ങളും ഗോളങ്ങളാണെന്ന് ഇവിടെ വർണ്ണിച്ചു. ശ്രീമദ് ഭാഗവതം പറയുന്നു എല്ലാ ഗ്രഹങ്ങളും ഗോളാകൃതിയിലാണ്, ഗോളങ്ങളാണ്. എല്ലാ ഗ്രഹങ്ങളും വൃത്തങ്ങളും മഹാസമുദ്രത്തിലെ ദ്വീപുകളെ പോലെ വ്യത്യസ്ത സങ്കേതങ്ങളുമാകുന്നു. അപ്പൊ ഈ ഭൂമിയും ഒരു ഗ്രഹമാണ് അല്ലെ, ഭൗമഗ്രഹം. പ്രഭുപാദര് പറയുന്നു ഭരതരാജാവിനാൽ ഭരിക്കപ്പെട്ടിരുന്നതിനാൽ ഭാരതവർഷം എന്ന് വിളിക്കപ്പെടുന്നു. അതുപോലെ പറയുന്നു ഈ വിശ്വപ്രപഞ്ചത്തിന്റെ 8 ദിശകളിലും ഇതുപോലെ വേറെയും അനവധി ഗ്രഹങ്ങളുണ്ടെന്നും അവയിലെല്ലാം നിറയെ അത്ഭുതങ്ങളുണ്ടെന്നും ഓരോരോ ഗ്രഹങ്ങളിലും ഓരോരോ അത്ഭുതങ്ങളുണ്ട്. അതൊക്കെ വ്യത്യസ്തങ്ങളായിട്ടുള്ളതാണ്. എല്ലാ ഗ്രഹങ്ങളും ഒരുപോലെയല്ല, അതിനുള്ള കാര്യങ്ങളുമെല്ലാം ഒരുപോലെയുള്ളതല്ല എന്ന്. പ്രഭുപാദര് പറയുന്നു വിഭൂതി ഭിന്നം. ഓരോ ഗ്രഹത്തിലും വ്യത്യസ്ത ഐശ്വര്യങ്ങൾ ഉണ്ടെന്ന അർത്ഥം. ഒരു ഗ്രഹം തികച്ചും മറ്റൊന്നിനെ പോലെ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുക വയ്യ എന്ന്. അപ്പൊ ഓരോ ഗ്രഹങ്ങളിലുള്ള പലതരത്തിലുള്ള അതിശയങ്ങളും കർദമമുനിയും ദേവഹൂതിയും കാണുകയുണ്ടായി എന്ന് പറഞ്ഞു. ആ പ്രഭുപാദര് പറയുന്നു ഇതാണ് യഥാർത്ഥ യോഗിയുടെ പരിപൂർണത എന്ന് പറയുന്നത്.
ഇവിടെ പറയുന്നു പലരും ഇന്ന് യോഗ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഭഗവാനാണ്, യോഗ ചെയ്തു കഴിഞ്ഞാൽ ഭഗവാനാവും എന്നൊക്കെ പറഞ്ഞാൽ പ്രത്യേകിച്ചും വിദേശികളൊക്കെ പറ്റിക്കുകയും ചൂഷണം ചെയ്യുകയൊക്കെ ചെയ്യും. അവർക്ക് എന്താ ഇവിടുത്തെ തട്ടിപ്പും വെട്ടിപ്പും ഒന്നും അവർക്ക് അത്ര വേണ്ട അറിയില്ല അല്ലെ. അപ്പൊ അവരെയൊക്കെ പലതരത്തിലും പറ്റിക്കാറുണ്ട്. അപ്പൊ പ്രഭുപാദരിയുടെ പറയുന്നു ചിലർ പരസ്യം ചെയ്യുന്നത് പോലെ ചില പ്രത്യേക ആസനങ്ങളിൽ ഇരുന്നത് കൊണ്ടോ ആസനസ്ഥനായി ധ്യാനം ചെയ്ത് കാട്ടി താൻ ദൈവമായി തീർന്നുവെന്ന് പ്രഖ്യാപിക്കുന്നത് കൊണ്ടോ ആർക്കും ഒരു പരിപൂർണ യോഗിയായി തീരുവാൻ സാധ്യമല്ല. ധ്യാനത്തിന്റെ ഹാസ്യാനുകരണം കൊണ്ടോ വെറുതെയുള്ള ചില ആസനശീലം കൊണ്ടോ ഒരുവന് വെറും 6 മാസത്തിനുള്ളിൽ യോഗയിലൂടെ ഈശ്വരനായി തീരാമെന്ന് വിഡ്ഢികൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. പലരും അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നു. യോഗയൊക്കെ ചെയ്തു കഴിഞ്ഞാല് കുറച്ച് കഴിയുമ്പോൾ നമുക്കും ഈശ്വരനായി തീരാം, നമുക്കും ഭഗവാനായി തീരാം എന്നൊക്കെ പറയും അല്ലെ. എന്നാൽ ഒരിക്കലും നമുക്ക് ഈശ്വരനായിട്ട് തീരാനായിട്ട് സാധിക്കില്ല അല്ലെ. ഈശ്വരൻ എന്ന് പറയുന്നത് ഒരേ ഒരാൾ മാത്രമേ അല്ലെ, ഭഗവാൻ അല്ലെ. പത്മപുരാണത്തിൽ പറഞ്ഞു ഷഡൈശ്വര്യങ്ങൾ പൂർണ്ണമായിട്ടുള്ളത് ഭഗവാൻ എന്ന് പറഞ്ഞ ശ്രീകൃഷ്ണ ഭഗവാൻ മാത്രമാണ് അല്ലെ. ഒരിക്കലും ഭഗവാനായിട്ട് തീരാനായിട്ട് സാധിക്കില്ല അല്ലെ. ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ നമുക്ക് പറഞ്ഞു തരുന്നു എനിക്ക് തുല്യനായിട്ടോ എനിക്ക് ഉപരിയായിട്ടോ ആരും തന്നെ ഇല്ല എന്ന്. അപ്പൊ ഭഗവാനായിട്ട് മാറാനൊന്നും ഒരിക്കലും സാധിക്കില്ല. എന്നാൽ പലരെയും പറ്റിക്കാനായിട്ട് ചില ആൾക്കാർ ഇങ്ങനെ പറയും അല്ലെ. പലതരത്തിലുള്ള യോഗസിദ്ധികളും കാട്ടി അതൊക്കെ കാണിച്ച് അത്ഭുതപ്പെടുത്തിയിട്ട് താൻ ദൈവമാണ്. അതുമല്ല, ഇവിടെ പറഞ്ഞിട്ടുള്ള പല സിദ്ധികളും അഷ്ടസിദ്ധികള് ഏറ്റവും ചെറുതാവാനും ഏറ്റവും വലുതാവാനും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ പ്രത്യക്ഷപ്പെടുത്താനൊക്കെ കഴിയുന്നത് ഓരോരോ സിദ്ധികളാണ് അല്ലെ. അത് ദൈവമാവണ്ട, ഭഗവാനാവേണ്ട കാര്യമില്ല. അങ്ങനെയുള്ള സിദ്ധികളൊക്കെ കാണിക്കാനായിട്ട് സാധിക്കും, യോഗസിദ്ധികൾ കാണിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അത് കാണിച്ചെന്ന് വെച്ച് ഒരിക്കലും അവര് ഭഗവാനായിത്തീരുന്നു. എന്നാൽ വിഡ്ഢികളായിട്ടുള്ള ആൾക്കാർ വിചാരിക്കുന്നത് ഭഗവാൻ. ഇവിടെ ഒരു പരിപൂർണനായ യോഗിയുടെ ദൃഷ്ടാന്തം അദ്ദേഹത്തിന് തന്റെ യോഗശക്തി കൊണ്ട് ലോകമെമ്പാടും സഞ്ചരിക്കുവാൻ സാധിച്ചു. ദുർവാസ മുനിയും അതുപോലെ ശൂന്യാകാശത്തിൽ സഞ്ചരിച്ചു. വാസ്തവത്തിൽ പരിപൂർണനായ യോഗിക്ക് അതിന് കഴിയും അല്ലെ. നേരത്തെ ക്ലാസ്സിൽ ഉണ്ടായിരുന്ന ക്ലാസ്സിൽ ചർച്ച ചെയ്തപോലെ ദുർവാസ മുനിയും മറ്റുള്ള ഉപരി ലോകങ്ങളിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു അല്ലെ. കൈലാസത്തിലും മറ്റുള്ള ബ്രഹ്മലോകത്തിലും അല്ലെ വൈകുണ്ഠത്തിലും ഒക്കെ പോയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള യോഗികൾക്ക് പല സ്ഥലങ്ങളിലും സഞ്ചരിക്കുവാനായിട്ട് സാധിക്കും. ഭഗവാന്റെ ഭക്തനും അതുപോലെ എല്ലാ സ്ഥലങ്ങളിലും സഞ്ചരിക്കുവാനായിട്ട് സാധിക്കും അല്ലെ. ആരാണ് ഭക്തൻ? ഒരു മഹാനായിട്ടുള്ള ഭക്തൻ എല്ലാ സ്ഥലത്തും ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് സഞ്ചരിക്കുന്നു. എവിടെ? ആരിവോ. ഓക്കെ മാതാജി, താങ്ക് യു. ഓക്കെ, നാരദ മുനിയിലെ മഹാഭക്തനാണ്, ഭഗവാന്റെ മഹാഭക്തനാണ്. എവിടെയും ഏത് സമയത്തും എപ്പോഴും പ്രവേശിക്കുവാനായിട്ട് നാരദ മുനിക്ക് സാധിക്കും അല്ലെ. ഭഗവാന്റെ അടുത്ത് വൈകുണ്ഠത്തിൽ ഉണ്ടാവും അല്ലെ, കുറച്ച് കഴിയുമ്പോൾ ബ്രഹ്മാവിന്റെ അടുത്തുണ്ടാവും, കുറച്ച് കഴിയുമ്പോൾ കൈലാസത്തിൽ ഉണ്ടാവും. അപ്പൊ ഇവിടെ എല്ലായിടത്തും സഞ്ചരിക്കുവാനും ഭഗവാന്റെ നാമം നാരായണ നാരായണ ജപിച്ചുകൊണ്ട് എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് ഓർമ്മിപ്പിക്കുവാനും അല്ലെ. അങ്ങനെയുള്ളവരെ കാണുമ്പോൾ അവരുടെ നാമം കേൾക്കുമ്പോൾ നമുക്ക് ഭഗവാനെ ഓർമ്മ വരികയും ചെയ്യും. അപ്പൊ അങ്ങനെയുള്ള മഹാഭക്തനാണ് നാരദ മുനി. ഇതേ നാരദ മുനിയാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലയിലെ ശ്രീവാസ് ഠാക്കൂർ ആയിട്ട് വന്നിട്ടുള്ളത് അല്ലെ. ശ്രീവാസ് ഠാക്കൂർ ആയിട്ട് സാക്ഷാൽ ഭഗവാനായിട്ടുള്ള ശ്രീ ചൈതന്യ മഹാപ്രഭു തന്നെ അദ്ദേഹത്തിന്റെ വീട്ടിൽ വന്നിട്ട് കീർത്തനം ചെയ്ത് നൃത്തം ചെയ്യുകയുണ്ടായി അല്ലെ. നാരദ മുനിയായപ്പോൾ കീർത്തനം ചൊല്ലിക്കൊണ്ട് അല്ലെ നാമം ജപിച്ചുകൊണ്ട് ഭഗവാന്റെ അടുത്തൊക്കെ സഞ്ചരിക്കുകയായിരുന്നു. എന്നാൽ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലയില് അതേ നാരദമുനി ശ്രീവാസ് ഠാക്കൂറായി വന്നപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ ഭഗവാൻ വന്നിട്ട് കീർത്തനം ചൊല്ലി നൃത്തം ചെയ്യുകയും അദ്ദേഹത്തിന്റെ പാർഷദന്മാരും വന്നിട്ട് നൃത്തം ചെയ്യുകയും ചെയ്തു അല്ലെ. നിത്യാനന്ദ പ്രഭു, കൃഷ്ണനും ബലരാമനും, ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ പ്രഭു, അദ്വൈത ആചാര്യ, മഹാവിഷ്ണു അല്ലെ, ഇവരൊക്കെ ഗദാധര പണ്ഡിറ്റ് രാധാറാണി, ഇവരൊക്കെ വന്ന് നൃത്തം ചെയ്യുകയുണ്ടായി. എല്ലാ ഭക്തജനങ്ങളും നൃത്തം ചെയ്യുകയുണ്ടായി. നാരദ മുനിക്ക് അങ്ങനെ എല്ലായിടത്തും സഞ്ചരിക്കും അല്ലെ. അപ്പൊ ആ ഭക്തന് അങ്ങനെയുള്ള സിദ്ധികളൊന്നും ആവശ്യമില്ല അല്ലെ.
ഭഗവാന്റെ കാരുണ്യം കൊണ്ട് എല്ലായിടത്തും സഞ്ചരിക്കുവാനായിട്ട് സാധിക്കും. കർദവമുനിയെ പോലെ അതിശയങ്ങൾ പ്രകടിപ്പിക്കുവാൻ സാധിച്ചാലും അവനെ ഒരിക്കലും പരമദിവ്യത്വ പുരുഷനായ ഭഗവാനോട് താരതമ്യം ചെയ്യാനാവില്ല. ഏതെങ്കിലും ഒരു ബദ്ധാത്മാവിനോ മോചിതാത്മാവിനോ ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല അദ്ദേഹത്തിന്റെ ശക്തിയും ഊർജവും. കർദവമുനി അളവറ്റ നിഗൂഢ ശക്തി ഉണ്ടായിട്ടും ഭഗവാന്റെ ഭക്തനായി തുടർന്നുവെന്ന് അദ്ദേഹത്തിന്റെ പ്രവൃത്തിയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഓരോ ജീവസത്തിന്റെയും യഥാർത്ഥ സ്ഥിതി അതാണ്. അപ്പൊ ഇത്രയൊക്കെ ശക്തി ഉണ്ടായിട്ടും വീണ്ടും തിരിച്ചിട്ട് എവിടെയാ വന്നിട്ടുള്ളത്? തന്റെ ആശ്രമത്തിൽ തന്നെ കർദമമുനി വരികയുണ്ടായി അല്ലെ. ഉപരിലോകങ്ങളിലൊക്കെ പോയി അവിടെ നല്ല സുഖ സൗകര്യങ്ങളുണ്ട്, അത്ഭുതങ്ങളുണ്ട് അല്ലെ. നല്ല സുഖ സൗകര്യത്തോടെ ധാരാളം വർഷങ്ങൾ വേണമെങ്കിൽ ജീവിക്കാം ഉപരി ലോകങ്ങളിലൊക്കെ പോയാൽ അല്ലെ. എന്നാൽ കർദമമുനി അതിന് നിന്നില്ല അല്ലെ. കർദമമുനിക്ക് അറിയാം അല്ലെ, ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചു, ക്ഷീണേ പുണ്യേ മർത്യ ലോകം. ആ പുണ്യമൊക്കെ ശയിക്കുമ്പോൾ വീണ്ടും ഇവിടെ തന്നെ ഭൂമിയിൽ തന്നെ വരേണ്ടതായിട്ട് വരും അല്ലെ. ഇവിടുന്ന് ഭക്തി ചെയ്യുന്നതാണ് ഉത്തമമായിട്ടുള്ള കാര്യം. അതുകൊണ്ട് ഇവിടേക്ക് തന്നെ തിരിച്ചു വരികയുണ്ടായി. അപ്പൊ ഒരു യഥാർത്ഥ ഭക്തൻ അങ്ങനെയാണെന്ന് പറയുന്നു. മറ്റുള്ള അത്ഭുതങ്ങൾ കണ്ടിട്ടോ നിഗൂഢ ശക്തി കൊണ്ടോ വേറെ എത്തിച്ചേരാമെന്ന് ഒരിക്കലും ആഗ്രഹിക്കുന്നു. അവിടെയൊക്കെ പോയിട്ട് കണ്ടു, എന്നാൽ തിരിച്ച് വീണ്ടും പഴയ തന്റെ ആശ്രമത്തിൽ തന്നെ വരികയുണ്ടായിരുന്നു. 44-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, ആശ്രമത്തിൽ മടങ്ങി വന്നതിന് ശേഷം ലൈംഗിക ജീവിതത്തിൽ ആസക്തിയായ ദേവഹൂതിയെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി മാത്രം അദ്ദേഹം സ്വയം 9 വ്യക്തിത്വങ്ങളായി വികസിച്ചു. അവിധം അദ്ദേഹം കേവലം ഒരു നിമിഷം കണക്ക് കടന്നുപോയ അനേകം വർഷങ്ങളോളം അവരോട് രമിച്ചു. ദേവഹൂതിക്ക് നേരത്തെ പറഞ്ഞു അല്ലെ, സൽസന്താനങ്ങൾ ഉണ്ടാവുമെന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. ആ പറഞ്ഞിട്ടുള്ള വാക്ക് എന്താ പറയാ, അത് പ്രാവർത്തികമാക്കി തരണം എന്ന് നേരത്തെ പറയുകയുണ്ടായി അല്ലെ. അപ്പൊ അത് പ്രകാരമാണ് പിന്നീട് അങ്ങനെ വസിക്കുവാനായിട്ട് ആശ്രമത്തിൽ അനുയോജ്യമല്ലാതുകൊണ്ടാണ് ആകാശ കൊട്ടാരം നിർമ്മിക്കുകയും അല്ലെ, അതിലെല്ലായിടത്തും സഞ്ചരിക്കുകയും ദേവഹൂതിയെ സന്തോഷിപ്പിക്കുകയൊക്കെ ചെയ്തു അല്ലെ. ആശ്രമത്തിൽ തിരിച്ചു വന്നതിന് ശേഷം അവളുടെ സന്തോഷത്തിനായിട്ട് 9 വിസ്തരിക്കുകയുണ്ടായി എന്ന് പറഞ്ഞു. ഇവിടെ പറഞ്ഞു, ഒരു വ്യക്തിക്ക് പകരം അദ്ദേഹം 9 വ്യക്തിത്വങ്ങളായി 9 വ്യക്തികളും അവളുമായി വർഷങ്ങളോളം മാറി മാറിയതിനു ശരി 9 മാറുകയുണ്ടായി അല്ലെ. നമ്മൾ ഇനി ബാക്കി വരുന്ന ഭാഗങ്ങളിലൊക്കെ പഠിക്കും. അതില് കുട്ടികളും ഉണ്ടാവുന്നു. അവസാനം 9 പെൺകുട്ടികളാണെന്ന് തോന്നുന്നത് നമ്മൾ ഇനി വരുന്ന ഭാഗങ്ങളിൽ പഠിക്കും. അതിനുശേഷം ഒരു ആൺകുട്ടിയായിട്ട് സാക്ഷാൽ ഭഗവാൻ തന്നെയും അവതരിക്കുന്നു. ഇങ്ങനെ യോഗസിദ്ധി കൊണ്ട് അവർക്ക് എത്രയായിട്ടും മാറാനായിട്ട് സാധിക്കും. 9 8 മാറാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ വേറൊരു ഉദാഹരണം പറയുന്നുണ്ട്. സൗബരി മുനിയും 8 മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു യോഗി എത്ര തന്നെ ശക്തനായാലും അവന് പരമാവധി 8 9 രൂപങ്ങളായി വിസ്തരിക്കുവാൻ സാധിക്കും. അതിലേറെയായിട്ട് വിസ്തരിക്കുവാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. പരമാവധി 8 9 ഒക്കെ ആവാൻ, അതിലും കൂടുതലായിട്ട് വിസ്തരിക്കാനായിട്ട് സാധിക്കില്ല. പരമദിവ്യത്വ പുരുഷനായ ഭഗവാനി എന്തായാലും ദശലക്ഷക്കണക്കിന് രൂപങ്ങളായി അനന്തരൂപങ്ങളായി വികസിക്കുവാൻ കഴിയുമെന്ന് ബ്രഹ്മസമിതിയിൽ പറയുന്നു അല്ലെ. ബ്രഹ്മസമിതിയിൽ പറയുന്നു, അദ്വൈതം അച്യുതം അനാദിം അനന്തരൂപം ആദ്യം പുരാണ പുരുഷം നവയോ. ഭഗവാനെ എത്ര വേണമെങ്കിലും രൂപങ്ങളായിട്ട് വിസ്തരണങ്ങളായിട്ട് മാറാനായിട്ട് സാധിക്കും. എന്നാലും ഭഗവാൻ അതേ പരമദിവ്യത്വ പുരുഷൻ തന്നെയാണ്. നവയൗവനത്തോടെയുള്ള അതേ വൃന്ദാവനത്തിലുള്ള കൃഷ്ണൻ തന്നെയാണ് അല്ലെ. നമുക്കറിയാം രാസലീലയില് 16,108 ഗോപികമാരുടെ കൂടെ അത്ര തന്നെയായിട്ട് ഭഗവാൻ വിസ്തരിക്കുകയുണ്ടായിരുന്നു അല്ലെ. അപ്പൊ അത് അത്ര ആയതുകൊണ്ട് അത്ര മാത്രം വിസ്തരണങ്ങൾ എടുക്കും, അല്ലെങ്കിൽ അതിലും കൂടുതൽ എടുക്കും. ലക്ഷങ്ങൾ ഉണ്ടെങ്കിൽ ലക്ഷങ്ങൾ അല്ലെ. അപ്പൊ എത്ര വേണമെങ്കിലും ദശലക്ഷക്കണക്കിന് ഭഗവാന് വിസ്തരിക്കുവാനായിട്ട് സാധിക്കുമെന്ന് പറയും. എന്നാലൊരു സാധാരണ യോഗിക്ക്
ഇതൊരിക്കലും സാധ്യമല്ല. ഒരിക്കലും ഒരു യോഗിയും ഭഗവാനും തമ്മിൽ എന്നല്ല, ഒരു യോഗി ആയതുകൊണ്ട് അവരൊരിക്കലും ഭഗവാനായി തീരുന്നതും പരമദിവ്യത്വം പുരുഷനായ ശക്തിയുടെ ഊർജീകൃത ആവിഷ്കാരം ആരോടും ഉപമിക്കാനാവാത്തതും ആരാലും ഉൾക്കൊള്ളാനാവാത്തതും. ഭഗവാന്റെ ശക്തി എന്ന് പറയുന്നത് ആർക്കും ഉൾക്കൊള്ളാനോ കണക്ക് കൂട്ടാനോ ഒന്നും സാധിക്കാത്തതാണ്. ഉപമിക്കാനോ ഒന്നും സാധിക്കാതെ. അതാണ് ബ്രഹ്മാവ് തന്നെ പറയുന്നത്. ബ്രഹ്മാവ് പറയുന്നു, എന്റെ മനസ്സോ വാക്കോ ശരീരമോ കൊണ്ട് എനിക്ക് അങ്ങേ പൂർണ്ണമായിട്ടും അറിയാനായിട്ട് സാധിക്കില്ല. അല്ലെ, പലരും പറയുന്നത് എനിക്ക് ഭഗവാനെ അറിയാം, എന്നാൽ ഞാൻ പറയുന്നു എനിക്ക് എന്റെ മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ ശരീരം കൊണ്ടോ അങ്ങയുടെ കുറിച്ച് പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളാൻ എനിക്ക് സാധിക്കില്ലായിരുന്നു. അല്ലെ, ആർക്കും സാധിക്കില്ല ഭഗവാന്റെ കുറിച്ചുള്ള കാര്യങ്ങൾ, ഭഗവാന്റെ മഹത്വങ്ങൾ, അല്ലെ, ഭഗവാന്റെ ശക്തി ഒന്നും ആർക്കും തന്നെ മനസ്സിലാവില്ല. ഭഗവാന് തന്നെ മനസ്സിലാവില്ല. അല്ലെ, അതുകൊണ്ടാണ് ഭഗവാൻ വീണ്ടും രാധാറാണിയുടെ ഭാവത്തിൽ ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നിട്ടുണ്ട്. ഒരു ഭക്തന്റെ രൂപത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. ഹരേ കൃഷ്ണ. ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ് എടുക്കാം. ഇവിടെ നെറ്റ്വർക്ക് പ്രശ്നം ഉള്ളതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒക്കെ ഓഫ് ആക്കിയിട്ടുണ്ടായിരുന്നത്. ബാക്കി ഭാഗങ്ങൾ എല്ലാവർക്കും ഹരേ കൃഷ്ണ. ഏകദേശം എടുത്തവരൊക്കെ ബ്രേക്ക് ചെയ്യാൻ, ബാക്കിയുണ്ടെങ്കിൽ എല്ലാവരും ബ്രേക്ക് ചെയ്യാം കേട്ടോ. സമയമുണ്ട്. 6:04 മുതൽ 10:24 വരെ. ഓക്കെ, ഇപ്പൊ വേറൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് ചുരുക്കാം. എല്ലാവർക്കും പഞ്ചകൽപതരൂപശ കൃപാസിന്ധുഭ്യവച പതിദാനം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ വൈഷ്ണവ ജയ ശ്രീ പ്രഭുപാദ രാജ്യത്തെ നിതായ ഗൗരപ്രേമാനന്ദേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്പൊ വേറൊന്നും ഇല്ലെങ്കിൽ ക്ലാസ് ചുരുക്കാം.